ഈസ് ചെറി ഐ? ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. ചെറി ഐൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ പണ്ടേ ഇട്ടിട്ടുണ്ട്. എന്നാലും എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി പറയാണ്, ഇതൊരു കോമൺ ഐ ഡിസോർഡർ ആണ്. അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഇവർക്ക് 3 ഐലിഡ്സ് ഉണ്ടാവും. അതിൽ മൂന്നാമത്തെ ഐലിഡിൻ്റെ കണ്ണുനീർ ഗ്രന്ഥിക്ക് സ്വെല്ലിംഗ് വരുന്ന ഒരു കണ്ടീഷനാണ് ഈ ചെറി ഐ എന്ന് പറയുന്നത്. ഇതിന് പെയിനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പിന്നെ അവരുടെ കളർ എന്ന് പറയുന്നത് ആ ഒരു ചെറിയുടെ കളർ, ഒരു പിങ്ക്, ഡാർക്ക് പിങ്ക് അല്ലെങ്കിൽ ഒരു റെഡ് കളറായിരിക്കും ആ ഒരു ഭാഗത്ത് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് അതിനെ നമ്മൾ ചെറി ഐ എന്ന് വിളിക്കുന്നത്. പക്ഷേ പെയിൻ ഇല്ലെന്ന് കരുതിയിട്ട് നമ്മൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ എന്ന് കരുതി അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി വഷളാവുന്ന സമയത്ത് അവർക്ക് പെയിൻ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ചെറി ഐ ഡോഗ്സിന് വരാനുള്ള റീസൺ എന്ന് പറയുന്നത് ഒന്ന് ജനറ്റിക് ആവാം. ഇവരുടെ പാരൻസിനൊക്കെ ചെറി ഐ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്കും വരാനുള്ള ചാൻസ് ഉണ്ട്. 2 ഏജ് റിലേറ്റഡ് ആയിട്ടും ഈ ചെറി ഐ വരാം. മൂന്നാമത്തേത് ബ്രീഡ് റിലേറ്റഡ് ആണ്. പഗ്, ഷിറ്റ്സു, അതേപോലെ ബുൾഡോഗ്, ഇതേപോലത്തെ ബ്രീഡിലാണ് ഇത് കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. നിങ്ങൾ ഫസ്റ്റ് ടൈം ഇവരുടെ കണ്ണിങ്ങനെ നല്ല റെഡ് കളറിൽ അല്ലെങ്കിൽ പിങ്ക് കളറിലൊക്കെ സ്വെല്ല് ചെയ്ത് കിടക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉള്ളിലോട്ടൊന്ന് ഇതേപോലെ പുഷ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പുഷ് ചെയ്ത് കൊടുത്തിട്ട് അത് ഉള്ളിലോട്ട് പോകുന്നതാണെങ്കിൽ അത് ഓക്കെയാണ്. ഇനി അതല്ല എന്നിട്ടും ഒരു മാറ്റം ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ഡോക്ടറിനെ കാണിക്കുക. അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റേജൊക്കെ ആണെങ്കിൽ ഡോക്ടർ മെഡിക്കേഷൻ ആയിരിക്കും പറയുക, ഐ ഡ്രോപ്സ് കാര്യങ്ങളൊക്കെ തന്നിട്ട് അത് ഉള്ളിലോട്ട് പോകുന്നുണ്ടോ എന്ന് നോക്കും. എന്നിട്ടും ഒരു മാറ്റം ഇല്ലെങ്കിൽ ഫൈനലായിട്ട് ചെയ്യുന്നത് ഇതിൻ്റെ സർജറിയാണ്. അത് പക്ഷേ വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, നോർമൽ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ബൈ.